വെൽക്കം ബാക്ക്. ഇന്ന് നമ്മൾ തുമ്പൂർ മൊഴിയിലാണ് ഉള്ളത്. ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു തൂക്കുപാലം തന്നെയാണ്. പിന്നെ ഇവിടുത്തെ എൻട്രി ഫീസിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ 18 വയസ്സിന് മുകളിലുള്ളവർക്ക് 15 രൂപ വെച്ചാണ്. അപ്പോൾ എൻ്റെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് കിട്ടിയ ആ ഒരു സ്ലിപ്പാണ് ഇത്, എൻട്രി പാസ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Try to play but you're never gonna beat me. Look the other way, what I'm doing ain't easy. Bloody hands stained from the people who deceive me. Muddy hands break through the chains, go free me. Looking for change, looking for pain. Pulling a mob, pushing a train. I'll never stop, stick to a lane. Pick up the pieces and go rearrange. I'll be the best above all the rest, put me to the test and expect nothing less, your check is I'm chess, what's happening next, yeah. He got the venom, a tangible weapon, no coming in second. This life is a lesson, he got a new engine from pain, that's a blessing. New focus, no guessing, just bold and obsession. All in his possession, you got their attention. I'll leave an impression and take your redemption. Just kill no discretion, your mind is a weapon. 11-11, it's time for progression, You could try to play but you're never gonna beat me. Look the other way, what I'm doing ain't easy. Bloody hands stained from the people who deceive me. Muddy hands break through the chains, go free me. തുമ്പൂർമൊഴി ഹാങ്ങിങ് ബ്രിഡ്ജ് ഈ ഒരു ഭാഗത്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് വന്നേക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ബ്രിഡ്ജിൻ്റെ ആ ഭാഗത്തേക്ക് പോവാം. Swear I won't forget this, why do I regret this? In my mind reckless, thoughts are feeling endless. Sitting up I'm breathless, anxiety's infectious. I feel so defenseless, betrayed and embarrassed. I hate being open, I hate being broken. I feel like an ocean filled up with emotion. Anger ain't a potion, rub it on like lotion. I can feel it soaking, reopen, the scars have awoken. I can't move on till I let go. I feel so lost, never at home. Need to be strong, every breath hold. Cause I can't move on till I let go. I can't move on till I let go. തുമ്പൂർമൊഴിയിലെ മെയിൻ ഹൈലൈറ്റ് ആണ്. ഞാനിവിടെ വന്നതിന് ശേഷം ആകാംക്ഷയോടുകൂടി കാണാൻ കാത്തിരുന്ന ഒരു പ്ലേസാണിത്, ഹാങ്ങിങ് ബ്രിഡ്ജ്. ഇത് ചാലക്കുടി ഇറിഗേഷൻ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി ഒരു ചെറിയൊരു ഡാമും അതുപോലെ കനാൽ വഴി വെള്ളം കൊണ്ടുപോകുന്ന ഇറിഗേഷൻ്റെ ചെറിയൊരു പദ്ധതിയാണ്. ചെറുതല്ല, വലുത് തന്നെയാണ്. ഇതിൻ്റെ 2 ഭാഗങ്ങളിലായി 2 കനാലുകൾ കാണാം. ഏകദേശം ഒരു 48 കിലോമീറ്ററോളം ദൂരമുണ്ട് ഓരോ കനാലുകൾക്കും എന്നാണ് പറയുന്നത് കേട്ടത്. നമ്മളിത് തുമ്പൂർമൊഴി ഹാങ്ങിങ് തൂക്കുപാലം എന്ന് പറയും. ആ പാലത്തിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മളുള്ളത്. ഞാനിപ്പോൾ നടക്കുമ്പോൾ തന്നെ ജസ്റ്റ് ഒരു ഇങ്ങനെ ആട്ടമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ താഴെ നോക്കുകയാണെങ്കിൽ നല്ല വലിയ വലിയ കൂറ്റൻ പാറകളും, വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഇവിടെ മുഴുവൻ വെള്ളമില്ല, കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് താഴേക്കുള്ള വൈബ് നല്ല കിടു വൈബാണ്. ഞങ്ങളിവിടെ വന്ന് കാണുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഭംഗി വളരെ ആസ്വദിച്ചിട്ട് വീട്ടിൽ പോകാവുന്നതാണ് കേട്ടോ. ഏഴാറ്റുമുഖം, തുമ്പൂർമൊഴി 2 ജില്ലകൾ തമ്മിൽ മത്സരിച്ച് നടത്തുന്ന ഒരു ടൂറിസം പദ്ധതിയാണ് ഇത്. ആ ഒരു കൂറ്റൻ പാറകളൊക്കെ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇവിടെ ഒരു ഡാം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ. ഈ ഡാം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡാമാണ്. അതിൻ്റെ സ്ട്രക്ചർ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഈ ഒരു തൂക്കുപാലം ഞാൻ കുറേ ആട്ടി നോക്കിയിട്ടോ, പക്ഷെ അനങ്ങുണ്ടായില്ല. പക്ഷേ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ ബാക്കിൽ കുറേ പേരിങ്ങനെ ആട്ടിയിട്ട് ഈ പാലം കിടന്ന് കുലുങ്ങിയായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ജസ്റ്റ് ഒരു പേടി വരും കേട്ടോ. എനിക്ക് നന്നായിട്ട് പേടിയായി, കാരണം നമ്മൾ നടുക്കാണല്ലോ നിൽക്കുന്നത്. ഇപ്പോൾ
ഏഴാറ്റുമുഖവും തുമ്പൂർമൊഴിയും രണ്ടും 2 ജില്ലകളാണ്. ആ 2 ജില്ലകൾ തമ്മിലുള്ള ടൂറിസത്തിൻ്റെ ഒരു മത്സരം തന്നെ കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. I've got an itch I can't scratch, I'm missing a piece that completes a whole part of me, an open wound scar to see. Everybody come here, gather round, welcome to the freak show, the best in town. What the hell's wrong with me? I don't get along with anybody, honestly. I've been living in my own head constantly, thoughts jumbled round, think I need a new lobotomy. Wait, all these thoughts are too negative, I don't wanna get lost in the sedative. Gotta show them what I got, I'm competitive. You know I'm about to go off, I won't let them win, I'll take a stab. I wanna chase the bag, I wanna weigh, I can change all the things I lack. I gotta face the facts, I got a taste in that. Got me obsessed with the rest, I got an itch to scratch. I don't really know what comes next, I'm just doing my best, even though I'm so stressed out. Everything just feels like a test that I fail, so depressed when I can't seem to get out. But something deep inside won't let me quit, I swear that I'm inspired by all this shit. Tell me that I can and I won't, that's what guides me the most. Fuck your lies, I'll do what I want. I'm inspired by thirst, I'm inspired by worth. I desire your worst, so you can just hide while I work. I ain't tired, you first. I'll write a second, third verse about the lies you go disperse. You never did shit, I know it hurts. Something deep inside won't let me quit, I swear that I'm inspired by all this shit. ഈ ഒരു പാലം, ഈ ഒരു തൂക്കുപാലം കടന്നു കഴിഞ്ഞാൽ പിന്നെ ഏഴാറ്റുമുഖം ഉണ്ടാ. Tell me that I can and I won't, that's what guides me the most. Fuck your lies, I'll do what I want. ഇത് ഏഴാറ്റുമുഖത്തിൻ്റെ ഒരു ഭാഗമുണ്ടാ. പക്ഷേ ഇവിടെ നിന്ന് നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന കുറേ ഭാഗങ്ങളുണ്ട്. മഴവെള്ളം ഉള്ളപ്പോൾ ഭയങ്കര വെള്ളമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും ഇറങ്ങാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ആരെയും അങ്ങോട്ട് ഇറക്കുന്നില്ല. അതാണ് നമുക്ക് ഇച്ചിരി സങ്കടമുണ്ട്. നമ്മൾ തുമ്പൂർമൊഴിയിൽ നിന്ന് വന്ന് ആ ഒരു തൂക്കുപാലം കടന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഏഴാറ്റുമുഖം എന്നൊരു പ്ലേസാണുള്ളത്. അതായത് ഇപ്പുറത്ത് തുമ്പൂർമൊഴിയും അപ്പുറത്ത് ഏഴാറ്റുമുഖമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പാർക്കിൻ്റെ ഏരിയയിലേക്ക് 2 സ്ഥലത്തും 2 ടിക്കറ്റ് എടുക്കേണ്ടി വരും. 2 സ്ഥലത്തും കയറണമെങ്കിൽ അതും ശ്രദ്ധിച്ചേക്കാം. ഇപ്പോൾ നമ്മളുള്ളത് തുമ്പൂർമൊഴി പാർക്ക് ഏരിയയിലേക്കാണ്. ഇതാ ഇവിടെ മനോഹരമായിട്ട് ഗാർഡനിങ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ബാക്കിൽ കണ്ടോ. Ice in my veins, I've been driving this train. Years in this lane, there's no stopping this flame. Cause I came to the game and I changed it to play how I like, rearranged it to my own domain. Yeah, I got what it takes, made lots of mistakes, taking shots, skipping breaks, feeling lost, feeling great, popping off, singing straight, never stopped, never changed. All the squad here to play and I've got something to say, yeah. I work hard each and every day, I get lost in the words I ഇതാണ് കരിയിലക്കനാല്. 2 സ്ഥലത്തും കനാല്. say. I don't push pause, no I push play. I won't stop till I make a change. I withdraw on the things I make. I turn flaws into flawless traits. I build tall, never capped in space. I won't stop till I hear him say, oh, oh, la, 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 la. 6 a.m.
man, I'm up again. I got tired eyes, need a cup of blend. That's right, in the AM, that's my only friend. No light, just the sun coming up on the horizon. I lose track of time, yeah, I move fast and climb. ഇതാണോ നോക്കി പഠിപ്പിക്ക കുറച്ച് നേരത്തേക്ക് കണ്ണ് കുത്തി പിടിക്കണ്ട എല്ലാം നോക്കണോണ്ട്. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാം. നമുക്ക് കുറച്ച് ദിവസമായിട്ട് ഈ തൂണുകൾ കുറെ കിട്ടുന്നുണ്ട് കേട്ടോ. കാണാൻ വളരെ മനോഹരമായ പാർക്ക് കല്ലുകൾ. എന്റെ ബാക്കിൽ നിങ്ങളൊന്ന് നോക്കിയേ, എന്താ ഭംഗി നോക്കി. വളരെ ഭംഗിയുള്ള നല്ല വെള്ളച്ചാട്ടമൊക്കെ പോലെ തന്നെ തോന്നുന്ന കുറേ ഭംഗിയുള്ള കാഴ്ചകളും കല്ലുകളും നല്ല ഭംഗിയുള്ള കല്ലുകളും അതുപോലെ തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉള്ളത്. ഇത് കാണുമ്പോൾ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ തോന്നുമെങ്കിലും ഇവിടെ മുഴുവൻ അടച്ചു കൂട്ടിയിട്ടേക്ക് നിങ്ങൾ താഴേക്ക് ഇറങ്ങാനുള്ള ഒരു സൗകര്യം ഇല്ല. അതാണ് എനിക്കൊരു നെഗറ്റീവ് തോന്നിയത്. ഇത്രയും മനോഹരമായ കാഴ്ച ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ പാടില്ലെന്ന് പറഞ്ഞാൽ എന്ത് സംഭവം, അത് ഭയങ്കര മോശമായിപ്പോയി. ഇതിന് മുകളിലും ഒരു ഈ ഒരു ഹൈറ്റിൽ നിന്നതിന് ഈ ഭാഗത്തുള്ള എല്ലാ കാഴ്ചകളും ഒരുമിച്ച് കാണാൻ പറ്റും. നമ്മുടെ ആ തൂക്കുപാലം, നമ്മൾ ഫസ്റ്റ് കയറി ആ തൂക്കുപാലം കാണാൻ പറ്റും. അതുപോലെ തന്നെ താഴേക്ക് വളരെ മനോഹരമായ കാഴ്ചയുണ്ട്. പിന്നെ പൈൻമരമുണ്ട്. പൈൻമരമല്ല, വേറൊന്നും മരം പറയൂല. എന്നിട്ട് ഈ പാം ഓയിലൊക്കെ ഉണ്ടാക്കണ ആ ഒരു സംഭവമില്ലേ, അത് ആ മരത്തിൻ്റെ കായ കൊണ്ടായിട്ട് ഉണ്ടാക്കുന്നത്. അതാണ് ആ ഒരു ഭാഗം മുഴുവൻ കേട്ടോ. എനിക്കിഷ്ടമായി പ്ലേസ്. അനതാ ഇതിൻ്റെ ഉള്ളിൽ കയറി വെക്കട്ടെ കേട്ടാ. കുട്ടികൾ കയറുന്ന സ്ഥലം, നിൽക്കാൻ സ്ഥലമുണ്ട്. നീ എവിടെ എത്തണേ നോക്കട്ടെ കേട്ടാ. ഇതിലെല്ലാ സ്ഥലത്തും ഉണ്ട്. അയ്യോ പടലേക്ക് തുമ്പൂർമുഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അതായിരിക്കും ബൈ ബൈ.